ഇനി എല്ലാ മാസവും ഡോക്ടറെ കാണാൻ ചെല്ലോ എന്നാ ഡോക്ടർ പറഞ്ഞു. അപ്പൊ ഇനി എല്ലാ മാസവും കാറി കേറാലോ. എന്നെ കൊണ്ടുപോ. എന്നെ കൊണ്ടുപോല, ഞാൻ എന്റെ വാവച്ചിങ്ങനും പോവും. എന്റെ വയറ്റിലേ വാവച്ചി ഉണ്ടല്ലോ. Once on demand, sin, always on demand. For joining, call 9508080808. ये ऐसे नहीं था। ईरी क्यों हमने कुटा इधर दीर टें? चक्कर मेरी माँ, ये मालिक उठ के डर करा। बेटा, चक्कर पे आयु। ये इप्पत आ रहा है? बेटा। ഹലോ ഹലോ, ആനകൾക്കൊക്കെ രണ്ടു ദിവസത്തേക്ക് അവധിയാ. താ ഉത്സവം മാറ്റി വെക്കണോ? ചരമക്കാര്യത്തിന് ഇടയ്ക്ക ഉത്സവ കമ്മിറ്റിക്കാരുടെ ആനക്കാര്യം. എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോന്ന് നമുക്ക് അവിടെ ചെന്നാലും ഉറപ്പിക്കാൻ പറ്റൂ. അതിലിനി പ്രത്യേകിച്ച് ഉറപ്പിക്കാനൊന്നും ഇല്ല, അത് ഉറപ്പാ. ഉത്തമ, നീ ആ മൊബൈലിൽ നിന്ന് ആശുപത്രിയിലേക്ക് വിളിച്ച് രണ്ടിലൊന്ന് അറിയാൻ നോക്കണം. രണ്ടിലൊന്നല്ല, ഇനിയിപ്പൊ നാലിലൊന്ന് അറിയാനാണെങ്കിലും ഈ മൊബൈലിൽ നിന്ന് ഞാൻ വിളിക്കത്തില്ല. അതെന്താ? ഇതേ പ്രീപെയ്ഡ്, പ്രീപെയ്ഡ്, പ്രീപെയ്ഡ് അല്ല. എന്റെ ദൈവമേ, എനിക്ക് ശവം കണ്ട തലകറക്കം വരുമല്ലോ. തലകറക്കോ? അത് സാരല്ല, ആനയ്ക്ക് തലകറക്കം വരുമ്പോ കൊടുക്കുന്ന ഒരു ഗുളി എന്റെ കയ്യിലുണ്ട്, അത് ഞാൻ ഓപ്പോൾ കയറാം. വേണ്ടേ? അല്ല ഓപ്പോൾ ഇങ്ങനെ നിന്നാ മതിയോ? ശവം കൊണ്ടുവരുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിന്റെ ചത്തോന്ന് അറിയാതെ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കോ ഓപ്പോളെ. ഓപ്പോൾ ഇങ്ങോട്ട് വന്നേ, 100 കൂട്ടം കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട്. ആരും പൊക്കളയല്ലേ, ആംബുലൻസ് ഇപ്പൊ കാര്യം പറഞ്ഞാലേ അറിയൂ. ഡെഡ് ബോഡി ഇപ്പൊ എത്തും, അറിയിക്കാനുള്ള ഇവിടെ ലിസ്റ്റ് തയ്യാറാക്കണ്ടേ? ഇല്ലെങ്കിൽ ഒരു ദിവസം അതിന് പോവില്ലേ? ലിസ്റ്റ് തയ്യാറാക്കാൻ വരട്ടെ, അതിനു മുമ്പ് നീ പോലീസ് സ്റ്റേഷൻ വരെ പോണം. പോലീസ് സ്റ്റേഷനില്ല, എന്തിന്? അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. ശ്വാസം മുട്ടിച്ച് കൊന്നതേ സ്വന്തം തന്തയാണെന്ന് എല്ലാരും അറിയണ്ടേ? എന്റെ ഓപ്പോളുടെ ഒരു ബുദ്ധിയേ, ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്തയും മക്കളും ഇവിടുന്ന് ക്ലിയർ ഔട്ട് ആയി കിട്ടും. എവിടെ ഇരിക്കുന്നു ഈ ബുദ്ധി? മരിച്ചുപോയ നമ്മുടെ അമ്മൂമ്മയുടെ അതേ ബുദ്ധി. ഇതിന്റെ പേരിൽ ആശാനകത്ത്. പിന്നെ ആ ചെക്കൻ, അത് വല്ല ചന്തയിലോ കടത്തിണ്ടെങ്കിലോ കാലം കഴിച്ചോളും. ഓപ്പോളേ
ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങുക, ബാക്കി കാര്യങ്ങൾ സ്റ്റേഷനിൽ പോയി വന്നിട്ട്. പോലീസിന് കുറച്ച് കാശ് കൊടുത്തിട്ടായാലും ശരി, പോസ്റ്റ്മോർട്ടം നടത്തിയിരിക്കണം. പോസ്റ്റ്മോർട്ടം? അയ്യോ, പോസ്റ്റ്മോർട്ടം ചെയ്ത പ്രശ്നമേ ഇല്ല. പോസ്റ്റ്മോർട്ടം ചെയ്താൽ വേണ്ടതും വേണ്ടാത്തതും ഒക്കെ കണ്ടുപിടിച്ച് കുളമാക്കും. അതുകൊണ്ട് വേണ്ടവിടെ പോസ്റ്റ്മോർട്ടം ചെയ്ത പ്രശ്നമേ ഇല്ല. എടാ, എന്നാലല്ലേ സ്വന്തം തന്ത തന്നെയാണ് ശ്വാസം മുട്ടിച്ച് കൊന്നെന്ന് തെളിയുള്ളൂ. ഓ പോൾ, എന്താ ഈ പറയുന്നത്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശ്വാസം മുട്ടി മരിച്ചതാണെന്ന് മാത്രമേ കാണൂ, ആരാണ് കൊന്നെന്നുണ്ടാവില്ല. എന്ന് വെച്ചാ വാദി പ്രതിയാകും. അറിയാലോ, ഓപ്പോളെ കുറിച്ച് നാട്ടുകാർക്കൊക്കെ നല്ല മതിപ്പാ. ഇനിയിപ്പൊ ഈ കേസും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയ കൊലക്കുറ്റം ചിലപ്പോ ഓപ്പോളുടെ തലയിലാവും. എന്ന് പറഞ്ഞാ എങ്ങനെയാ? അതിനൊക്കെ തെളിവ് കൊടുത്താ പോലെ. തെളിവ്? തെളിവ് ആർക്ക് വേണം? ഈ തെളിവ് ഓപ്പോൾ ആദ്യം ചരമ അറിയിച്ചു പോകാനുള്ളവരുടെ ലിസ്റ്റ് പറ. ഓപ്പോളെ തുടങ്ങിക്കോ, കരച്ചില് തുടങ്ങിക്കോ, ഡെഡ് ബോഡി എത്തി. കാറിലാണോ കൊണ്ടുവരുന്നത്? ആംബുലൻസ് വാഹനം ഏതായാലും എന്താ, ഓടിയെത്തിയ പോലെ. എന്താ എന്താ പറ്റിയത്? എന്ത് പറ്റാന്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഞങ്ങള് വരണ വഴിക്കേ ഒരു ആനേനെ കണ്ടല്ലോ, അത് മുത്തുമാമൻ തന്നെയാ. ഇനി എല്ലാ മാസവും ഡോക്ടറെ കാണാൻ ചെല്ലോന്നാ ഡോക്ടർ പറഞ്ഞ. അപ്പൊ എല്ലാ മാസവും കാറി കേറാലോ. എന്നെ കൊണ്ടുപോല, ഞാൻ എന്റെ വാവച്ചിങ്ങനും പോവും. എന്റെ വയറ്റിലേ വാവച്ചിണ്ടല്ലോ. ബാവച്ചിക്കപ്പോ കിളിക്കറ്റു കുഞ്ഞുടുപ്പൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. ഇന്ത്യയിൽ കാശില്ല കേട്ടോ. എന്റെ മോൻ ഈശ്വരന് ഒരുപാട് ആരോഗ്യം തന്നിട്ടുണ്ടല്ലോ, നിന്റെ പെങ്ങളെ ഒന്ന് കൊന്നു തരാമോ? അവളെ വേണ്ട, ദൈവത്തിന് പോലും വേണ്ടാത്ത എന്റെ മോളെ നമുക്കിനി വേണ്ട. കൊന്നുകളഞ്ഞ എനിക്കവളെ കാണണ്ട. കാണണ്ട. പറഞ്ഞതൊക്കെ സത്യമാണോ? സത്യം. എന്താ പറഞ്ഞേ? നീ എന്താ പറഞ്ഞെന്ന്? ഞാനിത് ഇപ്പൊ പറഞ്ഞതല്ല, ബുദ്ധിയില്ലാത്ത പിള്ളേരാണ് സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്ന് ഞാൻ മുമ്പേ ഓപ്പോളോട് പറഞ്ഞിട്ടുള്ളതാ. ഇവനോട് ചൂടാവണ്ട, ബുദ്ധിയില്ലെന്ന് പറഞ്ഞ് ഒരു മുറി കിടന്നുറങ്ങാനും കെട്ടിമറിയാനും മക്കളെ അനുവദിക്കരുതായിരുന്നു. മതിയായല്ലേ ഇപ്പൊ, ഒരുത്തം വന്ന് പെണ്ണ് കണ്ടിട്ട് പോയിട്ടേ ഉള്ളൂ. അവന് നിറഞ്ഞാൽ എത്ര മഹാനായാലും അവനീ വീട്ടിൽ നിന്ന് പെണ്ണോട്ടൊന്നും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? കുടുംബത്തിന് മാനക്കേടുണ്ടാക്കിയവർക്ക് വെച്ചു വിളമ്പാൻ ഇനി എന്നെ കിട്ടില്ല. എനിക്ക് എന്റെ മോടെ ഭാവിയ വലുത്. ദൈവത്തെ ഓർത്ത് എന്റെ മക്കളെ കുറിച്ച് ഇങ്ങനൊന്നും പറയരുത്. ഒരു മക്കള് അല്ല, നീ ഇത് വിശ്വസിക്കുന്നുണ്ടോ? എനിക്കൊന്നും അറിയില്ല. ഇനി നാട്ടുകാരോട് അറിഞ്ഞ അതിലും ഭേദം വല്ല വിഷവും വാങ്ങിക്കഴിച്ച് എല്ലാരും കൂടെ തീരുന്നതാ. അത്രയ്ക്ക് ഗതികേടൊന്നും എന്റെ ഓപ്പോൾക്ക് വന്നിട്ടില്ല. അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ആസ്തിയൊക്കെ ഞങ്ങളുടെ തലവാട്ടിലുണ്ട്. ഈ മാനക്കേട് സഹിച്ച് ഈ വീട്ടിൽ ജീവിക്കുന്നതാണ് എന്റെ ഓപ്പോളൊക്കെ തീരുമാനിക്കും. മന്ദബുദ്ധിയാണെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ നല്ല ബുദ്ധിയാവന്. ഉത്തമ, ഇല്ലെങ്കിൽ പറ, സ്വന്തം പെങ്ങളെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരുത്തിനുള്ള ഈ വീട്ടിൽ എന്റെ ഓപ്പോളും മോളും എങ്ങനെ ഇവിടെ?
ഓ പേര് കേട്ട കഥകളി നടനല്ലേ, അഭിനയം മറന്നുപോയിട്ടില്ലെന്ന് എല്ലാരും കാണിക്ക. രാജലക്ഷ്മി എന്താ മാനെ രക്ഷിക്കാനാണ് ഈ അഭിനയെങ്കിലേ മോന്റെ കഴുത്തെ പിടിക്കല്ലേ വേണ്ടത്. ഏതെങ്കിലും ഡോക്ടറെ കണ്ട് അതങ്ങ് നശിപ്പിക്കാൻ പറ. എന്റെ മോള് പ്രസവിക്കും, ആ കുഞ്ഞിനെ എനിക്ക് കാണണം. അതിന് എന്റെ മോന്റെ മുഖച്ഛായ ഉണ്ടോന്ന് എനിക്ക് അറിയണം. വല്ലിച്ച പണിക്കുട്ടി മക്കളെയും ഏതെങ്കിലും കട വരാന്തിൽ ഉണ്ടാവും, അവര് പോയി വിളിച്ചോണ്ട് പോവാ അവരെ. ചെല്ലച്ച ഇല്ലെങ്കിൽ ഞാൻ